ചാനൽ. ഈ ചാനലിൽ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോസ്, ട്രാവൽ വീഡിയോസ്, ഹെയർ കട്ട്, സ്കിൻ കെയർ വീഡിയോസ് ആസ്വദിക്കാവുന്നതാണ്. ചാനൽ അഥവാ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അതിനനുസരിച്ച് എൻ്റെ വീഡിയോസിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ്. ഈ ഫേസ് പാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, അസൈൻ മാർക്സ്, ഡാർക്ക് സർക്കിൾസ്, ബ്ലെമിഷസ് ഇതൊക്കെ കുറയ്ക്കാൻ ഈ പാക്ക് നിങ്ങളെ സഹായിക്കും. ഇതൊരു 7-8 പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യം ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിച്ച് നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഫേസിൻ്റെ ഗ്ലോ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കും. ആദ്യം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ ഞാനിതെന്തിനാണ് ഉണ്ടാക്കിയത്, ഇതെങ്ങനെ ഉപയോഗിക്കാനാണ് എന്ന് വിചാരിക്കും. ഇത് അപ്ലൈ ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നും. പക്ഷേ ഇത് ഇട്ടതിന് ശേഷം കഴുകി കളയുമ്പോഴാണ് എൻ്റെ ദൈവമേ ഞാനിത് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു പാക്ക് എനിക്ക് കിട്ടില്ലായിരുന്നല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പാക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2.5 ടീസ്പൂൺ ഉലുവ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 2.5 ടീസ്പൂൺ ഉലുവയിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രാത്രി ഓവർനൈറ്റ് ഫുള്ള് സോക്ക് ചെയ്യാൻ വയ്ക്കും. ഈ 1 ഗ്ലാസ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഉലുവ നന്നായിട്ട് വാട്ടർ കണ്ടൻറ്റ് വലിച്ചെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ 1 ഗ്ലാസ് വെള്ളത്തിൽ തന്നെ സോക്ക് ചെയ്യുന്നത്. ഈ ഉലുവ വീർത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഉലുവയുടെ ഒരു തരി പോലും കാണാൻ പാടില്ല. ഉലുവയുടെ തരി ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഇരിക്കാതെ വരും. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എനിക്ക് ഇപ്പം ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്യുന്നതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നില്ല. ഞാൻ ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇച്ചിരി ഒരു ലൂസായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ പാക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇതിടുന്ന ബുദ്ധിമുട്ട് നോക്കുമ്പോൾ നമുക്ക് ഇടാൻ തോന്നത്തില്ല. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ എന്താണെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡ്രൈ സ്റ്റോർ നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. ഉലുവയിലെ ഗുണങ്ങൾ നമ്മുടെ ബ്ലെമിഷസും ഡാർക്ക് സർക്കിൾസും മാർക്സ് എല്ലാം മാറാനും ഒക്കെ നല്ലതാണ് ഉലുവ. നന്നായിട്ട് നമ്മുടെ ഈ അണ്ടർ ഐയുടെ ഏരിയയിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അവിടെ ഇടുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഡാർക്ക് സർക്കിൾസ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനത് സഹായിക്കും. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കുമായതുകൊണ്ട് ഞാൻ കഴുത്തിലോട്ട് നെക്കിലോട്ട് ചെയ്യുന്നില്ല. കണ്ടല്ലേ? എന്നിട്ട് ഒരു 7 to 8 ഡേയ്സ് നമ്മളിത് ചെയ്ത് നോക്കണം കണ്ടിന്യൂസ്. 7 to 8 ഡേയ്സ് ചെയ്താൽ നിങ്ങൾക്ക് ബ്ലാക്ക് മാർക്സ് ഒക്കെ നന്നായിട്ട് പോകുന്നത് കാണാൻ പറ്റും.
ഇട്ടതിന് ശേഷം ഒരു 10-15 മിനിറ്റ്സ് നമുക്ക് ഡ്രൈ ആവാൻ വെക്കാം. ഞാൻ അങ്ങോട്ട് നോക്കിയ സമയമാണ്. ഓക്കെ, ഇട്ടതിന് ശേഷം മിണ്ടാൻ പാടില്ല. ഓക്കെ, അപ്പോൾ 10-15 മിനിറ്റ്സിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് 10-15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം ഒക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കത് നേരെ പോയി വാഷ് ഔട്ട് ചെയ്യാൻ പറ്റില്ല, സിങ്കെല്ലാം വൃത്തിയിടാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് ഒരു ടിഷ്യൂ എടുക്കുക. ടിഷ്യൂ എടുത്തതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ സിങ്കിനകത്ത് നിന്ന് എല്ലാം കോളമാകും സിങ്ക്. ഞാൻ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. തുടച്ചെടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് നല്ല നോർമൽ വാട്ടറിൽ കഴുകി കളയുക. അപ്പോൾ കണ്ടില്ലേ, ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു 7-8 ഡേയ്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന, അടുക്കളയിൽ കിട്ടുന്ന സാധനമാണ്. വേറെ കാശ് കൊടുത്ത് വാങ്ങിക്കുകയൊന്നും വേണ്ട ഒരു സാധനങ്ങളും. ഉലുവ ആണെങ്കിലും കേടാണെങ്കിലും റൈസ് ഫ്ലോർ ആണെങ്കിലും നമ്മുടെ കിച്ചണിൽ സുലഭമായിട്ടുള്ള സാധനങ്ങളാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് തുടച്ചെടുത്തിട്ടേ ഉള്ളൂ, എനിക്കിനി വാഷ് ഔട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ എൻ്റെ ഫേസ് പാക്ക് വീഡിയോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാൻ പറ്റില്ല. നമ്മളൊരു വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഉലുവ സോക്കിയൊരു വെള്ളം, വാട്ടർ. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതാണ് കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടോണറായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉലുവയുടെ അതെല്ലാം സത്തെല്ലാം ഇറങ്ങിയ വെള്ളം ആയതുകൊണ്ട് നമ്മുടെ മുഖത്തെ മാർക്സ് എല്ലാം മാറ്റാൻ ഈ ടോണർ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളത് ടോണറായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, ബൈ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ടിൽ ദെൻ ബൈ.